ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഭവം ഒരു ചീമച്ചക്ക കറിയാണ്. വളരെ ടേസ്റ്റി ആയിട്ട് ചീമച്ചക്ക കറി വെക്കുന്നത് എങ്ങനെയാണ് എന്നാണ് ഇന്നത്തെ വീഡിയോ. ചീമച്ചക്കയ്ക്ക് ഒരു കറിയൊക്കെ ഉണ്ട്. അപ്പൊ ആ കറിയൊക്കെ പോകുന്നതിന് വേണ്ടി ഞാൻ അരിഞ്ഞപ്പോൾ തന്നെ വെള്ളത്തിൽ ഉപ്പിട്ട് അതിലേക്കാണ് ഈ കഷ്ണങ്ങൾ അരിഞ്ഞിട്ടിരിക്കുന്നത്. കുറച്ച് സമയം ഇട്ട് വെച്ചിട്ട് ഞാനിത് വെള്ളമൊക്കെ കളഞ്ഞ് തൂത്തി വെച്ചിരിക്കുകയാണ്. ഇങ്ങനെ ഒരു ഇടത്തരം വലിയ ചക്കയാണ് എടുത്തിരിക്കുന്നത്. നല്ല വിളഞ്ഞ ചക്കയാണ്. രണ്ട് വലിയ സവോള എടുത്ത് കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. നാല് പച്ചമുളകും കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. തേങ്ങാപ്പീര എടുത്തിട്ടുണ്ട്. വറുത്തരച്ച കറിയാണ് വെക്കുന്നത്, അതുകൊണ്ട് തേങ്ങാപ്പീര വേണം. തേങ്ങാപ്പീര അരമുറി തേങ്ങയുടെ തേങ്ങയാണ്. അതിൽ അല്പം വെള്ളം ചേർത്ത് പിഴിഞ്ഞെടുത്ത് പാലും എടുത്തു വെച്ചിട്ടുണ്ട്. ഈ തേങ്ങാപ്പീര തന്നെയാണ് നമ്മൾ വറക്കാനും പോകുന്നത്. ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ച് പിഴിഞ്ഞിട്ടില്ല. അല്പം വെള്ളം ഒഴിച്ച് ഒന്നാം പാല് പിഴിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഈ തേങ്ങ തന്നെ വറുത്തെടുക്കാം. നല്ല വിളഞ്ഞ തേങ്ങയുടെ തേങ്ങാപ്പീരയാണ്. നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. തേങ്ങ നല്ലതുപോലെ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് രണ്ടു നുള്ള പെരുംജീരകം ചേർത്ത് കൊടുക്കാം. അതുകൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. അതിനുശേഷം തേങ്ങ നല്ലതുപോലെ വറുത്ത് വന്നതിന് ശേഷം മുളക് പൊടി 2 സ്പൂൺ, മല്ലിപ്പൊടി 2 സ്പൂൺ എന്നിവ ചേർത്ത് നല്ലതുപോലെ ഇളക്കി ചൂടാക്കി ഒന്ന് ആറാകാൻ വെക്കണം. ഇനി നമുക്ക് കഷ്ണങ്ങളൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. 2 ചെറിയ സ്പൂൺ കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. നമ്മൾ സവോള അരിഞ്ഞത്, പച്ചമുളക് അരിഞ്ഞത്, കൂടാതെ ഞാൻ കുറച്ച് തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്. അതുകൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഒരല്പം, ഉപ്പുപൊടി കുറച്ച്, കറിവേപ്പില എന്നിവ കൂടിയിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഉപ്പ് ഒരുപാട് ഇട്ടിട്ടില്ല, കഷ്ണങ്ങളൊക്കെ ഒന്ന് വഴണ്ട് കിട്ടാൻ മാത്രം ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. അങ്ങനെ സവോളയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. അപ്പം വഴന്ന് വന്നതിലേക്ക് നമുക്ക് കഷ്ണങ്ങൾ, ചീമച്ചക്കയുടെ കഷ്ണങ്ങൾ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതും ഒന്ന് നല്ലതായിട്ടൊന്ന് ഇളക്കിയൊക്കെ ഒന്ന് ചൂടായി വരണം. നല്ലതുപോലെ വഴണമൊന്നുമില്ല, ഒരുവിധം ഒന്ന് ചൂടായിക്കെ വരുമ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് വേവിച്ചൊക്കെ എടുക്കണം. അടച്ചു വെച്ച് വേവിച്ചാൽ മതി. അല്പം വേവുണ്ട് ചീമച്ചക്കയ്ക്ക്. അപ്പം കുറച്ച് സമയം അടച്ചൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം. നല്ലതുപോലെ വെന്ത് കിട്ടണം. വെന്ത് കിട്ടിയില്ലെങ്കിൽ കഷ്ണങ്ങൾ വേകാതെ കിടന്നാൽ കറിക്ക് ടേസ്റ്റ് കിട്ടത്തില്ല. നല്ലതുപോലെ വെന്തതിന് ശേഷം മാത്രം നമുക്ക് തേങ്ങ വറുത്തരച്ചത് ചേർത്ത് കൊടുക്കാം. ഞാൻ നേരത്തെ വറുത്ത് വെച്ചത് തണുത്തപ്പോൾ അരച്ചിരുന്നു. അപ്പൊ അതുകൂടി ചേർത്ത് കൊടുക്കുകയാണ്. എല്ലാം കൂടി ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇനി നമുക്ക് പിഴിഞ്ഞു വെച്ചിരുന്ന തേങ്ങാപ്പാല് ചേർത്ത് കൊടുക്കാം. അല്പം വെള്ളം മാത്രമേ ഞാൻ ഒഴിച്ച് തേങ്ങാപ്പാല് ഉണ്ടാക്കിയിരുന്നുള്ളൂ. അപ്പം എനിക്ക് അല്പം ചാറുകൂടി കൂട്ടിയെടുക്കണം. ഞാൻ അല്പം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചൂടാറിയ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്, പച്ചവെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല. അല്പം ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. ഉപ്പ് കുറവായതിനാൽ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഒരല്പം കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം നമുക്കിനിയൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അങ്ങനെ തിളച്ച് നല്ലതായിട്ട് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. കറി റെഡി ആയിരിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കൂടാതെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം ചീമച്ചക്ക കിട്ടുമ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പം അടുത്ത വിഭവമായി എത്തുന്നതുവരെ ബൈ ബൈ.